ഹലോ ഗൈഡ്സ്, ഇറ്റ്സ് മീ ആദി. അപ്പോൾ ഇത്തവണ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു സ്റ്റൈലേഴ്സിനെ കുറിച്ചാണ്. സ്റ്റൈലേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് നമുക്ക് ഇൻബോക്സൊക്കെ ചെയ്തിട്ട് ചോദിക്കാറുണ്ട്, ഏത് ടൈപ്പ് സ്റ്റൈലേഴ്സാണ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൈകൊണ്ടാണോ വരയ്ക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ സ്റ്റൈലേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കൈകൊണ്ട് വരയ്ക്കുന്നതിലും മനോഹരമായിട്ട് തന്നെ നമുക്ക് വരയ്ക്കാൻ പറ്റും സ്റ്റൈലേഴ്സ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം 2 വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റൈലേഴ്സ് ഉണ്ട്, അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആ സ്റ്റൈലേഴ്സ് ഇപ്പോൾ അടുത്ത് തന്നെ പർച്ചേസ് ചെയ്തു. ഈ ഒരു സ്റ്റൈലേഴ്സ്, ഞാനിവിടെ പരിചയപ്പെടുത്തുന്ന സ്റ്റൈലേഴ്സ്, നമുക്ക് ഫോണിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ എല്ലാ സ്മാർട്ട് ഫോണിലും വർക്കിംഗ് ആണ്, സപ്പോർട്ടിംഗ് ആണ്. അതുപോലെ തന്നെ സ്റ്റൈലേഴ്സ് മറ്റ് ഡിവൈസ്, അതായത് നമ്മുടെ ഐപാഡ് അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് അങ്ങനെയുള്ള ഡിവൈസുകളിലും സപ്പോർട്ടായിട്ടുള്ളൊരു സ്റ്റൈലേഴ്സ് ആണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ മാർക്കറ്റിൽ ഒരു 400 something റേറ്റേ ഉള്ളൂ ആ സ്റ്റൈലേഴ്സിന്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ലിങ്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നൊരു കാര്യം, വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം നിങ്ങൾ ആ സ്റ്റൈലേഴ്സ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്, ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിലേക്ക് എടുക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഒരു സിസർ കൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു പുതിയത് വാങ്ങിച്ചതാണ്, എൻ്റെ സ്റ്റൈലസ് കളഞ്ഞു പോയി. അതിനുശേഷം ഞാനിപ്പോൾ 2 മന്തോളം കൈകൊണ്ടാണ് വരച്ചിരുന്നത്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു ഗ്രീൻ ഒരു ബോക്സിലായിട്ടാണ് വരുന്നത്. അതിൽ കൊടുത്തിട്ടുണ്ട് ELV, പിന്നെ പാക്കിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് ELV FP സ്റ്റൈൽ സെക്കൻഡ് ജനറേഷൻ ജെറ്റ് ബ്ലാക്ക് ഇൻ ഫൈൻ പോയിൻറ്റ് സെക്കൻഡ് ജനറേഷൻ സ്റ്റൈലസ് ജെറ്റ് ബ്ലാക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ റേറ്റാണ് കൊടുത്തിരിക്കുന്നത് 1569. ഇപ്പോൾ ഏകദേശം 400 something rupees വരുന്നുള്ളൂ ഈ ഒരു സ്റ്റൈലസ്. സ്റ്റൈലസിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, 4 ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഡ്രോപ്പ് പ്രൊട്ടക്ഷൻ, പിന്നെ ഒന്ന് സ്ക്രാച്ച് പ്രൊട്ടക്ഷൻ, അതായത് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും സ്റ്റൈലസ് യൂസ് ചെയ്ത് വരില്ല. പിന്നെ ഡസ്റ്റ് പ്രൊട്ടക്ഷൻ, ഈസി ടു ഇൻസ്റ്റാൾ. പിന്നെ അവരൊരു മെസ്സേജ് ഉണ്ട്, ഇൻവോൾവ് ലൈവ് വെഞ്ചർ എന്ന് പറഞ്ഞൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. സൈഡിലും ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, വി താങ്ക് യു ഫോർ ചൂസിങ് ELV എന്ന് പറഞ്ഞിട്ടുള്ള അവരൊരു ഷോർട്ട് ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ബോക്സിൽ പ്രത്യേകിച്ചുള്ളത് അവരുടെ ഐറ്റം ബാർകോഡ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പ്രത്യേകിച്ച് ജസ്റ്റ് മേലായിട്ട് താങ്ക് യു എന്ന് പറഞ്ഞുള്ളൊരു നോട്ടും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന്. ഓക്കെ ഓക്കെ, ഇതിൽ ഒരു സ്റ്റൈലസിൻ്റെ ഒരു നിബ് സെപ്പറേറ്റ് ആയിട്ട് അവർ തരുന്നുണ്ട്. പിന്നെ ഒന്ന് പെന്നിൽ തന്നെ ഉണ്ടാവും, ആ കാണുന്ന സ്റ്റൈലസിൽ തന്നെ ഉണ്ടാവും. നമുക്ക് പൊട്ടിച്ച് നോക്കാം അല്ലേ. ജസ്റ്റ് ഞാൻ കട്ട് ചെയ്യുകയാണ്. ഞാൻ വളരെ കാലമായിട്ട് ഈ സെയിം സ്റ്റൈലസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വളരെ സ്റ്റൈലിഷാണ്, എന്താ പറയുക, മാറ്റ് ബ്ലാക്ക് ഫിനിഷ്ഡ് ആണ്, മെറ്റലാണ് ബോഡി വരുന്നത്, പക്ക കാണാൻ തന്നെ വളരെ എന്താ പറയുക നല്ല കോസ്റ്റ്ലി പെന്നിൻ്റെ ഒരു ലുക്കാണ് വരുന്നത്. സ്റ്റൈലസ് നമുക്ക് കൊണ്ട് നടക്കാനും ഹോൾഡ് ചെയ്ത് കൊണ്ട് നടക്കാനൊക്കെ വളരെ എന്താ പറയുക അടിപൊളിയാണ്. ഇവിടെ കണ്ടില്ലേ ELV എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അവരുടെ ഒരു ലോഗോ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പ് ഭാഗം ത്രെഡഡ് ആയിട്ടാണ് വരുന്നത്. ഈ ത്രെഡ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, കണ്ടോ, ഒരു ത്രെഡഡ് ആയിട്ടാണ് വരുന്നത്. ഫുൾ മെറ്റലാണ് ബോഡി. ഇവിടെയാണ് നിബ് വരുന്നത്, ഏകദേശം ഒരു പോയിൻ്റ്, ഇതൊരു മാഗ്നറ്റ് പോലെയാണ് കാണുമ്പോൾ. ജസ്റ്റ് ഊരിയെടുക്കാനും അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്യാനും വളരെ സിമ്പിളാണ്. പിന്നെ നിങ്ങൾക്കിത് നഷ്ടപ്പെട്ടു പോയാലും ഒരു സെപ്പറേറ്റ് ഒരു നിബും കൂടി അവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതും നഷ്ടപ്പെട്ടു പോയാൽ ഓൺലൈനായിട്ട് നിബ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. ആ ത്രെഡഡ് ആണ്, നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ പിന്നിലും അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സ്റ്റൈലസ് തന്നെയാണ്. അപ്പോൾ വരയ്ക്കാൻ മൊബൈലിൽ അല്ലെങ്കിൽ മറ്റുള്ള ഡിവൈസിലൊക്കെ വരയ്ക്കുന്നവർക്ക് വളരെ അക്യുറേറ്റായിട്ട് അടിപൊളിയായിട്ട് വരയ്ക്കാം ഈ ഒരു ഉപകരണം കൊണ്ട്. ഓക്കെ, ഇതാണ് അവർ സെപ്പറേറ്റ് തരുന്നൊരു നിബ്, ഈ ഒരു ചെറിയൊരു ബോക്സ്, അതിൽ സെപ്പറേറ്റായിട്ട് അവർ തരുന്നൊരു നിബ് ഉണ്ട്. നമുക്ക് മറ്റൊന്ന് കളഞ്ഞു പോയാൽ കേടായി പോകുന്ന ഒരു പ്രശ്നമൊന്നുമില്ല ഇവിടെ. നമുക്ക് കാണാതാവുക, കളഞ്ഞു പോവുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം
എൻ്റെ ഒരു മുമ്പത്തെ വാങ്ങിച്ചത് എൻ്റെ നിന്ന് കളഞ്ഞു പോയി. കാരണം ഞാൻ എപ്പോഴും മൊബൈലിൽ ഇങ്ങനെ ഡ്രോയിങ് ചെയ്ത് നടക്കുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും പോക്കറ്റിലിട്ട് വയ്ക്കും. അങ്ങനെ കളഞ്ഞു പോയി. അപ്പോൾ ഞാനൊരു പുതിയതൊന്ന് പർച്ചേസ് ചെയ്തതാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഐപാഡിലൊന്ന് കാണിച്ചു തരാം. വർക്കിംഗ് തീരെ ഹാങ് ഇല്ലാതെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഓട്ടോ ഡെസ്ക് സ്കെച്ച് ബുക്ക് ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, വളരെ നമ്മൾ കൈ കൊണ്ട് വരയ്ക്കുന്നതിൽ ആക്യുറേറ്റ് ആയിട്ട് തന്നെ വരയ്ക്കാൻ പറ്റും നമുക്ക്. ശരിക്കും നമ്മളൊരു പേപ്പറിൽ പെന്നോണ്ട് വരയ്ക്കുന്ന അതേ ഒരു ടെക്സ്ചർ നമുക്ക് ഫീൽ ചെയ്യും. വളരെ എളുപ്പമായിട്ട് മൊബൈലിലായാലും ഞാൻ കാണിച്ചു തരാം. മൊബൈലിൽ വരച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉണ്ടോ, നമുക്ക് ഏത് തീരെ എന്താ പറയുക ഒരു ഹാങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് വരച്ചെടുക്കാം. ഏതൊരു മൊബൈലും ഏതൊരു സ്മാർട്ട് ഫോണിലും കോമ്പറ്റബിളാണ്, വർക്ക് ചെയ്യും. ഏതൊരു സ്മാർട്ട് ഫോണിലും വർക്ക് ചെയ്യും. പിന്നെ ബ്രാൻഡ് എന്നൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ ഒരു ഫോൺ എന്നാണ്. എൻ്റെ ഫോണിൽ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഓട്ടോ ഡെസ്ക് സ്കെച്ച് ബുക്ക് എടുത്തിട്ട് ഓട്ടോ ഡെസ്ക് സ്കെച്ച് ബുക്കിൽ ഞാൻ ജസ്റ്റ് ലൈൻസ് ഇട്ട് കാണിച്ചു തരാം. ഒന്നുമില്ലാണ്ട് അടിപൊളിയായിട്ട് തന്നെ വരയ്ക്കാം നമുക്ക്. ഞാൻ ജസ്റ്റ് ലൈൻസ് ഇട്ട് കാണിക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ വരയ്ക്കാം. ഡിജിറ്റൽ ഡ്രോയിങ് ചെയ്യുന്ന എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്റ്റൈലസാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സജഷൻസും കാര്യങ്ങളൊക്കെ പറയുക. താങ്ക് യു.